ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകൊക്കെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കവറിലോ അങ്ങനെ നമുക്ക് ചെറിയൊരു ബോക്സിലോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും പാത്രത്തിലോ ഗേടായ പാത്രത്തിലോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന, അതുപോലെ തന്നെ അരിസഞ്ചിയിൽ അതൊക്കെ നമുക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതുപോലെ നമുക്ക് മുറ്റത്ത് വളർത്തിയെടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള കുറച്ച് ടിപ്സുകളാണ് പറഞ്ഞത്. ആ ഒരു പാത്രത്തിലും കവറിലും വെച്ചാൽ വരെ നമുക്ക് നല്ലപോലെ കുത്തി നമുക്ക് നിറച്ച് മുളക് പൊട്ടിക്കാൻ പറ്റും കേട്ടോ. കുറേ മാസങ്ങളായിട്ട് നമ്മൾ അതുപോലെ കണ്ടിന്യൂഷനായിട്ട് മുളക് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന മുളകാണ്. ഒരുപാട് മാസമായിട്ടും ഞാൻ ബേബി മുളകും ചെയ്യുമെന്ന് ഒരുപാട് മുളകായി നമ്മൾ പൊട്ടിച്ചത്. അപ്പോൾ ഇത് അതിൻ്റെ ടിപ്സുകളാണ് നമ്മൾ പറഞ്ഞുതരാൻ പോണേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഒപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ലൈക്ക് അടിച്ച് കാണണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ നിങ്ങളങ്ങനെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചെടി വെച്ചിട്ടുള്ളതിൻ്റെ റിസൾട്ടും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ചെയ്തതെന്നും നമ്മൾ പറയുന്നതല്ലാതെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുട്ടോ. അപ്പോൾ അത് നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റൊരാൾക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് മുളക് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യമായിട്ട് ഇങ്ങനെ നമ്മുടെ കുറച്ച് ഇതുപോലെ നമ്മൾ കുറച്ച് ബോക്സുകളിലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് ബോക്സിലായിട്ടാണ് നമ്മൾ മുളക് കൃഷി ചെയ്തേക്കുന്നത്. അതിൽ നമ്മൾ കൊണ്ടാട്ടമുളകിൻ്റെ വിത്തും അതുപോലെ തന്നെ നമ്മൾ ചൂഞ്ഞമുളകിൻ്റെ വിത്തുമാണ് നമ്മൾ പാകി കൊടുത്തത്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചെടുത്ത മുളകാണ്ട് പഴുത്ത മുളകാണ് നമ്മൾ വിത്താണ് കേട്ടോ നമ്മൾ പാകി കൊടുത്തത്. അപ്പം നമുക്ക് കണ്ടോ നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചപ്പോൾ അതിങ്ങനെ ചെടി ഭയങ്കരമായിട്ട് പൊക്കൊന്നും വെച്ചില്ല. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടായി, അതുപോലെ തന്നെ നിറയെ മുളക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെയറിൻ്റെ ഉള്ളിൽ വെച്ച് ചാക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത് അത് നമ്മൾ ആദ്യം തണലത്താണ് വെച്ചായിട്ട്, അതുകൊണ്ട് അത്യാവശ്യം പൊക്കം കിട്ടി. ഈ ഒരു ചെടിക്ക് ഇത്തിരി പൊക്കം കിട്ടി. മറ്റത് മറ്റേ കവറിൽ കണ്ടുണ്ടായിരുന്ന ചൂഞ്ഞമുളകിൻ്റെ ചെടി നമ്മൾ വെയിലത്ത് തന്നെ വെച്ചിട്ട് തന്നെയാണ് വളർത്തിയെടുത്തത് മുഴുവനും. അപ്പോൾ അതുകൊണ്ട് അധികം ഹൈറ്റൊന്നും വെച്ചില്ല കേട്ടോ. അങ്ങനെ വെയിലത്ത് ഫുൾ വെയിലത്ത് നല്ല വെയിലത്ത് വെച്ചതൊന്നും അത്ര പൊക്കം വെച്ചില്ല. ഇത്തിരി തണലുള്ള പ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് ഏറ്റവും കുറച്ച് തണൽ വരുന്ന ഒരു ഭാഗം ഏതോ, അപ്പോൾ ആ ഭാഗത്ത് വെച്ചിട്ടാണ് ചെടിയുടെ വളർച്ചാ സ്റ്റേജിൽ വെക്കണമെങ്കിൽ ചെടി കുറച്ചുകൂടി ഹൈറ്റ് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ നിറയെ ഇതേപോലെ നിറച്ചിങ്ങനെ ഇപ്പോൾ ഇത് ചൂഞ്ഞമുളകാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ ഞാൻ ഇല എന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ചുരുണ്ട് നിൽക്കുന്നത് പോലെ ഇല നിറഞ്ഞും കാടായിട്ട് ഇതിനകത്ത് മുളകുണ്ടോ എന്ന് കണ്ടാൽ വല്ല മനസ്സിലാവാത്ത പോലെ കേട്ടോ. കംപ്ലീറ്റ് പൂവും അതുപോലെ തന്നെ നിറയെ എന്താ പറയുക ചൂഞ്ഞമുളക് മുട്ടിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുന്നില്ലേ നല്ലോണം നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് നമ്മളിതുപോലെ ആക്കിയെടുത്തതെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു തരുന്ന ടിപ്സ്. അതായത് നമ്മൾ ആദ്യമായി ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന മുട്ട ഉണ്ടല്ലോ, മുട്ട പാചകം ചെയ്തതിൻ്റെ തൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കും. നല്ല വെയിലുള്ള ദിവസത്ത് മാത്രമാണ് ഈ മുട്ടത്തൊണ്ട് എടുത്ത് വയ്ക്കുള്ളൂ കേട്ടോ. അല്ലാത്തതാണെങ്കിൽ നമ്മൾ എടുത്ത് വയ്ക്കില്ല. അതങ്ങനെ കൈയോടെ ജസ്റ്റ് ഒന്ന് നന്നായി പൊടിച്ചിട്ട് അപ്പോൾ തന്നെ കൈയോടെ ഡയറക്റ്റ് കൊണ്ടുവിടും, മണ്ണിലിടും, എന്നിട്ട് ലേശം അതിൻ്റെ മുകളിൽ മണ്ണിടും. അല്ലായെങ്കിൽ നല്ലോണം ഒരുപാട് ഉണ്ടെങ്കിൽ മുട്ടത്തൊണ്ട് മുട്ട പൊടിച്ച് നമ്മൾ കറി വയ്ക്കുന്ന ദിവസമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അന്ന് നല്ല വെയിലുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കും. ആ തൊണ്ട് ഉൾപ്പെടുത്തെ എന്താ പറയുക ആ നനവ് ഈർപ്പൊക്കെ മാറി ഉണക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിക്ക് അകത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കും. ആ പൊടിച്ചെടുത്ത പൊടി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് പൊടിച്ച് നൈസായിട്ട് പൊടിച്ചെടുത്ത സംഭവമാണ് നമ്മൾ ഓരോ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ വീതം ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇട്ട് കൊടുക്കാൻ വെച്ചാൽ ഡയറക്റ്റ് കടക്കലല്ല ഇട്ട് കൊടുക്കണേ, അതിനേക്കാൾ ഇത്തിരി നീങ്ങിയിൽ മണ്ണ് ഇടവിട്ടിട്ട് മണ്ണിൻ്റെ അതായത് മണ്ണിൻ്റെ ഒരു ലെവൽ എപ്പോഴും ശ്രദ്ധിക്കാനിട്ട്, അതായത് മണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് അതായത് കടഭാഗത്തല്ലാണ്ട് ഇത്തിരി നീങ്ങിയിൽ ചുറ്റുവട്ടം നല്ലോണം ഒരു ഇളക്കം ഉള്ള മണ്ണാക്കി കിടക്കണം. എപ്പോഴും ആ മണ്ണിനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കമുള്ള മണ്ണാക്കി നിർത്തിയാൽ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ആ മണ്ണിനകത്തേക്ക് പിടിക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പ്രത്യേകം ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ നന്നായി പിടിക്കുള്ളൂ. മാത്രമല്ല അതിനകത്ത് നമ്മൾ കുറച്ച് ഒന്ന് ഒരു ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഞാൻ നമ്മൾ അടുപ്പ് കത്തിക്കണ ചാരമുണ്ടല്ലോ അതിൻ്റെ തണുത്ത ചാരം കേട്ടോ, തണുത്ത ചാരം നമ്മൾ ലൈറ്റായിട്ട് അതിൻ്റെ കടഭാഗത്തല്ലാണ്ട് ചുറ്റുവട്ടത്ത് ചെറുതായിട്ട് ഒന്ന് വിതറി കൊടുക്കും. അങ്ങനെ ചെയ്യും അതിൻ്റെ മുകളിൽ ലൈറ്റായിട്ട് ഒന്ന് കുറച്ച് മണ്ണ് തരി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ മണ്ണ് തന്നെ കൊത്തി ഇളക്കിനെ ഇടുകയും ചെയ്യുള്ളൂ. അല്ലായെങ്കിൽ അല്ലാണ്ട് കൂടുതലായിട്ട് കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കാര്യം മാത്രമാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന
പയർ കഴുക പരിപ്പ് കഴുകുന്ന വെള്ളം, അതുപോലെ നമ്മൾ ചിക്കൻ കഴുകുന്ന വെള്ളം, മീൻ കഴുകുന്ന വെള്ളം. മീൻ കഴുകുന്ന വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത് അരിപ്പയിലിട്ട് അരിച്ചെടുത്ത ശേഷം വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അതിൻ്റെ വേസ്റ്റിട്ട് ആ ചെകിളിയും അതൊക്കെ അതങ്ങനത്തെ സാധനങ്ങളും വേസ്റ്റൊന്നും അങ്ങനെ തന്നെ കൊണ്ടുവിടരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അതിൻ്റെ വെള്ളം, അതുപോലെ തന്നെ നമ്മുടെ അരി കഴുകുന്ന വെള്ളം, ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ 1, 2, 3 ദിവസത്തോളം നമ്മളിതിനകത്ത് ഇട്ട് ഒഴിച്ചു കൊടുക്കും. ഒന്നുകിൽ അരി കഴുകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പരിപ്പ് കഴുകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കഞ്ഞി വെള്ളം കുറച്ച് കൂടുതൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മളതിനെ ഒഴിച്ചു കൊടുക്കും. എക്സ്ട്രാ നമ്മൾ ഒരു വളം പോലും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ആഴ്ചയിൽ ഒരു 50, 60 ചിലപ്പോൾ 100 മുളകൊക്കെ നമുക്ക് ഈ ഒരു 3 ബോക്സിൽ നിന്ന് മാത്രമായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾക്കറിയില്ല എല്ലാം ഇങ്ങനത്തെ കൊണ്ടാട്ട മുളക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം തന്നെ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നുമല്ല, നമ്മളിത് വളർത്തിയത് നമ്മുടെ കടയിൽ നിന്ന് കിട്ടിയൊരു മുളക് എടുത്തിട്ട് ഒന്ന് പാവി ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഈ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇത് നല്ലോണം ശ്രദ്ധിക്കാണ്ട് മണ്ണ് എപ്പോഴും ഡയറക്റ്റ് കടക്കിലല്ലാതെ ചുറ്റുവട്ടത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ ചെടികളുടെ ഉള്ളിലും കുറച്ച് ഒരു മഞ്ഞളിൻ്റെ ചെടിയെങ്കിലും ഉണ്ടായിരിക്കും കേട്ടോ, ഒരു മഞ്ഞളതിൻ്റെ ഇടയിൽ ഉണ്ടാവും. ഇതിനടുത്ത് നമ്മൾ പയറും നട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, നല്ല നീളമുള്ള പയറാണ്. പയറിൻ്റെ ടിപ്സ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. പയറിങ്ങനെ ഉണ്ടാവാൻ നിറയെ ഉണ്ടാവാനായിട്ട് ഉള്ള ടിപ്സ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നമുക്ക് അങ്ങനെ അധികം നിറയെ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ കൃഷിയല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പാത്രങ്ങളിലാക്കി വെച്ചിട്ട് ബോക്സുകളിലാക്കി വെച്ചിട്ടുള്ള ആ രീതിക്കാണ് കേട്ടോ നമ്മളിങ്ങനെ എന്താ പറയുക മുളകൊക്കെ വളർത്തിയെടുക്കുന്നത്. അപ്പം മുളക് വളർത്തിയെടുക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചായ വയ്ക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ചായയുടെ വേസ്റ്റ്, അതായത് ചായ ഊറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക 1-2 പ്രാവശ്യം ആ ചായയിലെ വെള്ളം ഒന്ന് കഴുകി കളയണം. അതെന്തിനാ അങ്ങനെ കഴുകിക്കളയെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി അത് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ചെടിയുടെ കട മുഴുവനും ഉറുമ്പും കൂടായി മാറും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് 3-4 പ്രാവശ്യം ആ ചായലക്കുറ്റം കഴുകിയ ശേഷം നമുക്ക് അവിടെ അതിൻ്റെ പരിസരത്ത് ഇടാം. കറക്റ്റ് കടക്കിലൊന്നും ഒറ്റ സാധനങ്ങൾ ഇടരുത്. വെണ്ണീറായാലും അതുപോലെ തന്നെ നമ്മൾ അരി കഴുകുന്ന വെള്ളമായാലും ഡയറക്റ്റ് കടക്കിലല്ല കേട്ടോ, ജസ്റ്റ് അതിൻ്റെ ചുറ്റുവട്ടത്താണ് നമ്മൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ എപ്പോഴും ഇടവിട്ട് ആഴ്ചയിൽ 1-2 പ്രാവശ്യമെങ്കിലും മിനിമം എങ്ങനെ പോയാലും മണ്ണൊന്ന് ഇളക്കി കൊടുത്തിരിക്കണം. അത് മസ്റ്റാണ് കേട്ടോ. കഞ്ഞികളൊക്കെ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടുത്ത ദിവസം 1 ഡേ അല്ലെങ്കിൽ 2 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ മണ്ണിളക്കി കൊടുക്കണം. എന്താ കാരണം വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ എത്രത്തോളം വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും 1-2 ദിവസത്തിനുള്ളിൽ ആ മണ്ണ് ഭയങ്കര ടഫായി മാറും, അതായത് ഇങ്ങനെ കരിങ്കല്ല് പോലെയായി മാറും. അപ്പോൾ നമുക്ക് അതിനകത്ത് നമ്മൾ എന്ത് വളം ഇട്ടാലും അതങ്ങനെ അതിലേക്ക് ഇറങ്ങിച്ചെല്ലില്ല, മണ്ണിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കുറച്ച് വെണ്ണൂറൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക, അപ്പോൾ ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.